ചില ആംപ്ലിഫയറുകളും കാസ്റ്റീരിയകളും ഓൺ ചെയ്യുമ്പോൾ തന്നെ ഇതുപോലെ ഒരു നോയ്സ് കേൾക്കാം, ഒരു സെർച്ചിങ് നോയ്സ്. ബ്ലൂടൂത്ത് മോഡിലാകുമ്പോൾ ഒരു നോയ്സ് ഉണ്ടാകും, USB റീഡ് ചെയ്യുമ്പോൾ ഒരു നോയ്സ് ഉണ്ടാകും. ഇങ്ങനെ കുറേ നോയ്സുകൾ വരുന്നുണ്ട്. അത് നമുക്ക് ഭയങ്കര അരോചകമായി തോന്നുന്നുണ്ട്. അപ്പോൾ അത് കറക്റ്റ് അങ്ങനെ വരാൻ കാരണം USB ബോർഡിലേക്കുള്ള കറക്റ്റ് ഗ്രൗണ്ട് കിട്ടാനായിട്ടാണ് ആ ഒരു കംപ്ലയിൻറ്റ് വരുന്നത്. അപ്പോൾ അത് ഇനി എങ്ങനെ റിമൂവ് ചെയ്യാൻ നോക്കാം. അത് നമ്മൾ ചെയ്യേണ്ടത് നമ്മുടെ ബോർഡിൽ വരുന്ന നെഗറ്റീവ് സപ്ലൈ വരുന്ന ഭാഗത്ത് നിന്ന് ഒരു വയർ സോൾഡർ ചെയ്യുക. നമ്മൾ വയർ എടുക്കുമ്പോൾ ശ്രദ്ധിക്കേണ്ട കുറച്ച് തിക്നെസ് ഉള്ള ഒരു വയർ തന്നെ നമ്മൾ എടുക്കാൻ ശ്രമിക്കുക. നല്ല തിക്നെസ് ഉള്ള വയർ എടുത്ത് സോൾഡർ ചെയ്തിട്ട് നമ്മൾ ബോർഡിൽ നെഗറ്റീവ് വരുന്ന ഭാഗത്ത് സോൾഡർ ചെയ്തതിന് ശേഷം പിന്നെ നമ്മൾ ചെയ്യേണ്ടത് നമ്മുടെ USB ബോർഡിൻ്റെ USB സോക്കറ്റിൻ്റെ മുകളിലായിട്ടാണ് ഈ ഒരു വയർ നമ്മൾ രണ്ടാമത് സോൾഡർ ചെയ്യേണ്ടത്. അതിനുശേഷം നമ്മൾ പ്ലേ ചെയ്യിച്ചാൽ നമുക്കതിൻ്റെ സൗണ്ടെല്ലാം മാറിക്കിട്ടും. അപ്പോൾ നമുക്ക് കറക്റ്റ് ഗ്രൗണ്ട് ബോർഡിലേക്ക് എത്തുന്നുണ്ട്. നോർമലി ആ ബോർഡിലേക്ക് വരുന്ന ഗ്രൗണ്ട് എന്ന് പറയുന്നത് നമ്മൾ കൊടുക്കുന്ന 5 വോൾട്ടിൻ്റെ ആ ഒരു ഭാഗത്തോട് മാത്രമാണ് ഗ്രൗണ്ട് വരുന്നത്. ആ ഗ്രൗണ്ട് കറക്റ്റ് എത്താനായിട്ടാണ് ഈ ഒരു പ്രശ്നം വരുന്നത്. അപ്പോൾ നിങ്ങൾ ഇതുപോലെ ഒന്ന് ട്രൈ ചെയ്താൽ നിങ്ങൾക്ക് ആ നോയ്സ് എല്ലാം മാറിക്കിട്ടും. ഈ വീഡിയോ ശ്രദ്ധിച്ചാൽ തന്നെ നമുക്ക് മനസ്സിലാക്കാം, നമ്മളതിലേക്ക് വയർ ടച്ച് ചെയ്യുന്ന സമയത്ത് തന്നെ ആ നോയ്സ് കുറയുന്നതായിട്ട് കേൾക്കാം. ഇനി നമ്മൾ ഡ്യുവൽ സപ്ലൈ ഉള്ള ഒരു ആംപ്ലിഫയറാണ് യൂസ് ചെയ്യുന്നതെങ്കിൽ അതിൻ്റെ ഗ്രൗണ്ടിൽ നിന്നാണ് നമ്മൾ ഇതുപോലെ വയർ സോൾഡർ ചെയ്യേണ്ടത്. ഇപ്പോൾ നമുക്ക് എല്ലാ സൗണ്ടും ഇന്ന് ഒഴിവായിട്ടുണ്ട്. ബ്ലൂടൂത്തിൻ്റെ സൗണ്ടും അതുപോലെ തന്നെ USB റീഡ് ചെയ്യുന്ന സൗണ്ടും എല്ലാം തന്നെ ഇന്ന് ഒഴിവായിട്ടുണ്ട്. ഓക്കെ ഫ്രണ്ട്സ്.